പ്രഭാതഭേരി. മഹാമാരിയെ അതിജീവിച്ച് ജനാധിപത്യ പ്രക്രിയ മുന്നേറുമ്പോൾ സമ്മതിദായകർക്ക് പല സൗകര്യങ്ങളും ഒരുക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കോവിഡ് രോഗി ആയതുകൊണ്ടോ രോഗവുമായി ബന്ധപ്പെട്ട ക്വാറന്റൈനിൽ ആയതുകൊണ്ടോ വോട്ട് ചെയ്യാനുള്ള അവകാശം ആർക്കും നഷ്ടപ്പെടില്ല. തപാൽ വോട്ടിന്റെ സൗകര്യമാണ് ഇങ്ങനെയുള്ളവർക്ക് പ്രധാനമായും ചെയ്തു കൊടുക്കുന്നത്. നേരിട്ടെത്തി വോട്ട് ചെയ്യാനും സൗകര്യമുണ്ട്. ആദ്യഘട്ട പോളിംഗ് December 8 നടക്കാനിരിക്കെ അതിന് 10 ദിവസം മുൻപ് മുതൽ കോവിഡ് രോഗികളുടെയും ക്വാറന്റൈനിലായവരുടെയും വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്രമമായി ശേഖരിക്കാനൊരുങ്ങുകയാണ്. വോട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ച ജനങ്ങളുടെ ആശങ്കകളും രോഗം പടരാതിരിക്കാനുള്ള മുൻകരുതലുകളും അവയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംവിധാനങ്ങളുമാണ് പ്രഭാതഭേരിയുടെ ഇന്നത്തെ ഉള്ളടക്കം. പ്രായമേറിയ ഒരു പൗരന്റെ ആശങ്കകളാണ് ആദ്യം. ഞാൻ ഒരു 72 വയസ്സായ വൃദ്ധനാണ്. എൻ കെ ശ്രീകുമാർ. എലക്ഷന് പങ്കെടുക്കണമെന്ന് വലിയ താല്പര്യമുണ്ട്. ജനാധിപത്യ വിശ്വാസിയായ ആളായതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം. ഞങ്ങളെ അടുത്ത 5 വർഷത്തേക്കുള്ള ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടാണ്. പോയേ പറ്റൂ. പക്ഷെ പോകുമ്പോ ഞങ്ങൾ 65 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഈ COVID-19 ഞങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ അഥവാ ഉപദ്രവം ഉണ്ടായി അതിനെ നേരിടാനുള്ള സംവിധാനങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ചെയ്തു തരണം എന്ന് ഒരു അപേക്ഷ ഉണ്ട്. സാധാരണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ ക്യൂവിൽ നിന്നാണ് പോയത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞങ്ങളെ പോലുള്ള വയസ്സായ ആളുകൾക്ക് പ്രത്യേക ക്യൂ ഏർപ്പാട് ചെയ്തു തരണം. കോവിഡ് ക്വാറന്റൈനിലായിരിക്കുന്ന രഞ്ജിത്ത്, കഴിഞ്ഞ ആഴ്ച യാദർശികമായി എന്റെ ഭാര്യയ്ക്കും മകൾക്കും കോവിഡ് പോസിറ്റീവായി, എനിക്ക് നെഗറ്റീവുമായി. December 8 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തേക്ക് നടന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഒരു കോവിഡ് ക്വാറന്റൈൻ ചെയ്യുന്ന ആൾക്ക് ഒരു പോളിംഗ് ബൂത്തിൽ എത്തിയാൽ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത് അതുകൂടെ ഒന്ന് അറിയിച്ചാൽ വളരെയധികം ഉപകാരം ചെയ്യുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കും. കലർപ്പില്ലാത്ത മുൻകരുതലുകൾ കൊണ്ടാണ് ഈ ജനാധിപത്യ പ്രക്രിയയെ വിജയിപ്പിക്കേണ്ടത്. വോട്ട് ചെയ്യാൻ ഒരുങ്ങുന്നവർക്കുള്ള കോവിഡ് കരുതലുകളെക്കുറിച്ച് ഡോക്ടർ ഡാനിഷ് സലീം. എപ്പോഴും നിയന്ത്രണങ്ങൾ പാലിച്ചു വേണം ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ. സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് പോലെ എടുക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥികൾ വീട്ടിൽ വരുമ്പോൾ സമയത്ത് വീട്ടിൻ്റെ അകത്ത് കയറാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്ന് തന്നെ സംസാരിക്കുക, മാസ്ക് ധരിച്ചിരിക്കണം, 2 മീറ്റർ അകലം നിർബന്ധമായും കീപ്പ് ചെയ്തിരിക്കണം. പേപ്പറുകളും പത്രികളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. അപ്പം അഥവാ അത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചതിന് ശേഷം കൈകൾ അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രമേ മുഖത്ത് കൊണ്ടുവരാവൂ. തുറസായ ഒരു സ്ഥലത്ത് വേണം ഇലക്ഷൻ മീറ്റിങ്ങുകൾ നടത്താൻ. 65 വയസ്സിന് ശേഷമുള്ള ആളുകളും പ്രത്യേകിച്ചും ഹൃദയം, ഹാർട്ട് ഫെയിലർ അല്ലെങ്കിൽ സ്റ്റീറോയിഡ് ഉപയോഗിക്കുന്നവർ, അതുപോലെ ഡയാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെ വളരെ പ്രതിരോധ ശക്തി കുറവുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കണം. അവർ മാസ്ക് ധരിക്കുകയും സാമൂഹ്യ അകലം കീപ്പ് ചെയ്യുകയും ആളുകൾ വളരെ കുറഞ്ഞ സമയത്ത് വേണം പോയി വോട്ട് ചെയ്യാൻ. ആ ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയത്ത് ചെയ്തതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് എത്രയും പെട്ടെന്ന് പോവുക. പിന്നെ ഈ സമയത്ത് കൊണ്ടുപോകേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു പേന കൊണ്ടുപോവുക. ആൽക്കോൾ സാനിറ്റൈസർ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഗ്ലൗസ് ഇടുന്നുണ്ടെങ്കിൽ ഗ്ലൗസും നല്ലതാണ്. ഗ്ലൗസിൻ്റെ പുറത്തുകൂടെ നമുക്ക് ആൽക്കോൾ സാനിറ്റൈസർ ഉപയോഗിക്കാം. പിന്നെ മാസ്ക് നമ്മൾ കൂടുതൽ നേരം നിൽക്കുന്നുണ്ടെങ്കിൽ 2 മാസ്ക് കരുതാം, അല്ലെങ്കിൽ 1 മാസ്ക് മതിയാവും. ഇനി വെള്ളം കുടിക്കണമെങ്കിൽ 1 കുപ്പി വെള്ളം കരുതാം. നമ്മൾ മാസ്ക് ഇടാൻ വേണ്ടി 1 കവർ വേണം കരുതാം, കാരണം വെള്ളം കുടിക്കുന്ന സമയത്തും മറ്റും ആ മാസ്ക് ഊരി വെക്കാനായിട്ട് 1 കവറിലോട്ട് വെക്കാവുന്നതാണ്. ഈ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആശങ്കകളെല്ലാം അകറ്റിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കുന്ന അധിക സംവിധാനങ്ങളെക്കുറിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഭാസ്കരൻ ആകാശവാണിയോട്. കോവിഡ് രോഗ പശ്ചാത്തലത്തിൽ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും COVID-19 പ്രോട്ടോക്കോളും ആരോഗ്യവകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കണം. എല്ലാ ഘട്ടങ്ങളിലും മാസ്ക് ധരിച്ചും സാനിറ്റൈസർ ഉപയോഗിച്ചും സാമൂഹ്യ അകലം പാലിച്ചും ഈ മഹാമാരിയെ അകറ്റി നിർത്താൻ നാം എല്ലാവരും സഹകരിക്കണം. പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന പ്ലാസ്റ്റിക് പോലെയുള്ള സാധനങ്ങൾ പ്രചാരണങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. സാധാരണ പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് പോസ്റ്റൽ വോട്ട് സൗകര്യമുണ്ടായിരുന്നത്. ഇപ്രാവശ്യം കോവിഡ് രോഗികൾക്കും ക്വാറന്റൈനിലുള്ളവർക്കും പോസ്റ്റൽ വോട്ടിന്റെ സൗകര്യമുണ്ടാകും.
പോളിംഗിന് തലേന്ന് 3 മണി വരെ കോവിഡ് പോസിറ്റീവ് ആകുന്നവർക്കും ക്വാറന്റൈൻ ഉള്ളവർക്കുമാണ് പോസ്റ്റൽ വോട്ടിന് അപേക്ഷിക്കാൻ അവസരം നൽകുന്നത്. അവർക്കുള്ള പോസ്റ്റൽ ബാലറ്റ് പേപ്പർ രോഗികളുടെ വീട്ടിൽ എത്തിക്കുന്നതിനുള്ള സൗകര്യമാണ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. അതായത് വോട്ടെടുപ്പിന് 10 ദിവസം മുമ്പേ അതുവരെയുള്ള മൊത്തം ലിസ്റ്റ് തയ്യാറാക്കും. ആ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഡെസിഗ്നേറ്റഡ് ഹെൽത്ത് ഓഫീസർ ഉണ്ടാവും, അവർ തയ്യാറാക്കി ഇത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ നൽകും. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ അതായത് കളക്ടർ അത് റിട്ടേണിംഗ് ഓഫീസേഴ്സിന് നൽകും. പിന്നീട് ഡെയിലി ലിസ്റ്റ് ഉണ്ട്. ഈ ഡെയിലി ലിസ്റ്റ് ഇതേപോലെ തന്നെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും ROയും കൊടുക്കും. ഈ ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് ഈ പോസ്റ്റൽ ബാലറ്റ് പേപ്പർ ഒരു സ്പെഷ്യൽ പോളിംഗ് ഓഫീസറും സ്പെഷ്യൽ പോളിംഗ് അസിസ്റ്റന്റും കൂടി ഉള്ള ഒരു ടീം ഇവരുടെ വീട്ടിൽ എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ പോസ്റ്റൽ ബാലറ്റ് പേപ്പറിന്റെ കൂടെ ഒരു റിക്വിസിഷൻ ഫോം ഉണ്ടാവും, അതേപോലെ തന്നെ ഡിക്ലറേഷനും ഉണ്ടാവും. കോവിഡ് രോഗിയായാലും ക്വാറന്റൈനിലുള്ള ആളായാലും ഈ റിക്വിസിഷൻ ഫോമിൽ ഒപ്പിട്ട് കൊടുക്കണം. നേരിട്ട് അപ്ലൈ ചെയ്യുന്നതിനുള്ള പകരം ഒരു ഫോമാണത്. അതിൽ ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം ഈ ഡിക്ലറേഷനും പോസ്റ്റൽ ബാലറ്റും ഹാൻഡ് ഓവർ ചെയ്യും. ഡിക്ലറേഷനിൽ വോട്ടർ ഒപ്പിട്ടിട്ട് അത് അറ്റസ്റ്റ് ചെയ്യണം. സാധാരണഗതിയിൽ ഡിക്ലറേഷൻ ഒരു ഗസറ്റർ ഓഫീസർ അല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസറാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. ഈ ഡിക്ലറേഷൻ അറ്റസ്റ്റ് ചെയ്യാനുള്ള അധികാരവും കൂടി സ്പെഷ്യൽ പോളിംഗ് ഓഫീസർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പാകെ ആ രോഗിയായാലും ക്വാറന്റൈൻ ആളായാലും ഡിക്ലറേഷനിൽ ഒപ്പിടും. അതിനുശേഷം ഈ പോസ്റ്റൽ ബാലറ്റും 3 കവറുണ്ടാവും. കവറും അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അവർ വീട്ടിനുള്ളിൽ എവിടെയാണ് അവർക്ക് പ്രൈവസി ഉള്ളത് എന്ന് വെച്ചാൽ അവിടെ എത്തിയിട്ട് ഈ പോസ്റ്റൽ ബാലറ്റിൽ വോട്ട് രേഖപ്പെടുത്തും. മാർക്ക് ചെയ്തതിന് ശേഷം ഈ പോസ്റ്റൽ ബാലറ്റ് ഒരു കവറിലിട്ട് ഒട്ടിക്കുക. അതേപോലെ ഡിക്ലറേഷൻ വേറൊരു കവറുണ്ട്, ആ കവറിൽ ഒട്ടിച്ച് ഇത് രണ്ടും കൂടി വേറൊരു വലിയ കവറുണ്ട്, അതും പ്രൊവൈഡ് ചെയ്യും. അതിലിട്ട് ഒട്ടിച്ച് ഇത് ഈ സ്പെഷ്യൽ പോളിംഗ് ഓഫീസർക്ക് ഹാൻഡ് ഓവർ ചെയ്യുക. സ്പെഷ്യൽ പോളിംഗ് ഓഫീസർ ഇത് റിട്ടേണിംഗ് ഓഫീസർക്ക് എത്തിക്കും. ഈ റിട്ടേണിംഗ് ഓഫീസർ അത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കും. വോട്ടെണ്ണൽ സമയത്താണ് അത് പിന്നീട് തുറക്കുക. അപ്പോൾ വേണമെങ്കിൽ ഇവരെടുത്ത് ഹാൻഡ് ഓവർ ചെയ്യുക, അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ROയുടെ അടുത്ത് എത്തിക്കാൻ പറ്റും. ഇതാകുമ്പോൾ സൗകര്യമാവും. അതായത് ഡിക്ലറേഷൻ അറ്റസ്റ്റ് ചെയ്യാനുള്ള ആളെ കിട്ടുന്നു, അതേപോലെ തന്നെ വോട്ട് ചെയ്ത് ഇവരുടെ കയ്യിൽ കൊടുത്ത് ROയുടെ അടുത്ത് എത്തുന്നു. രണ്ടിനും ഓപ്ഷൻ ഉണ്ട് അവർക്ക്. അതേപോലെ തന്നെ ക്വാറന്റൈൻ ഉള്ളവർക്കും ഇതേ പ്രൊസീജിയർ തന്നെയാണ്. 15:00 to 3:00 വരെ ഉള്ളവർക്കാണ് ഈ സൗകര്യം ഉള്ളത്. ഈ 3 മണിക്ക് ശേഷം പോസിറ്റീവ് ആയവർ അല്ലെങ്കിൽ ക്വാറന്റൈനിലുള്ള ആൾക്കാർക്ക് നേരിട്ട് പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യേണ്ടി വരും. കാരണം പിന്നീട് ഈ പോസ്റ്റൽ ബാലറ്റ് സൗകര്യം ഉണ്ടാവില്ല, കാരണം എത്തിക്കാൻ പറ്റില്ല. പോളിംഗ് ടൈം രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ്. അപ്പൊ അവസാനത്തെ മണിക്കൂറിൽ അതായത് 6 മണിക്ക് മുന്നേ അവർ പോളിംഗ് സ്റ്റേഷനിലെത്തണം. പക്ഷേ 5:30 എത്തിക്കഴിഞ്ഞാൽ മറ്റ് വോട്ടർമാർ വരാൻ സാധ്യതയുണ്ട്. അവർ വോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇവരെ ഹാളിനുള്ളിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. അതിന് മുന്നേ ഉദ്യോഗസ്ഥർക്ക് PPE കിറ്റ് ധരിക്കാനുള്ള സമയം കൊടുക്കണം, അവർക്ക് അത് പ്രൊവൈഡ് ചെയ്യും. ഈ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ ഏജൻസും ഉണ്ടാവും, അവർക്ക് PPE കിറ്റ് ധരിക്കാനുള്ള സമയം കൊടുക്കണം. അവർ PPE കിറ്റ് ധരിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ഹാളിനുള്ളിൽ പ്രവേശനം ഉണ്ടാവുള്ളൂ. അതിനുശേഷം അവർ വോട്ട് ചെയ്ത് തിരിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ പ്രായമായവരും ഗർഭിണികളൊക്കെ ഉണ്ടാവും, സാധാരണ വോട്ടറായിട്ട് വരാൻ അവർക്ക് നേരിട്ട് വന്ന് ക്യൂ ഒന്നുമില്ല. അവർക്ക് ആര് വന്ന ഉടനെ തന്നെ ഹാളിലേക്ക് പ്രവേശനം ഉണ്ടാവും, അവർക്ക് വോട്ട് ചെയ്യാം. പ്രായമായവർക്കും ഗർഭിണികൾക്കും അങ്ങനെ ഈ പോസ്റ്റൽ വോട്ടിന്റെ സൗകര്യമില്ല. അവര് എപ്പോഴാണോ വരുന്നത് ആ സമയം തന്നെ ഹാളിലേക്ക് കയറാം. ഇതിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മാറ്റം ഈ 1st സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. കോവിഡ് രോഗികൾക്കും ക്വാറന്റൈനിലുള്ളവർക്കും പോസ്റ്റൽ വോട്ട് എന്ന രീതിയാണ് ഇപ്രാവശ്യത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ളത്. സാനിറ്റൈസർ ഡിസ്പെൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പോളിംഗ് ഉദ്യോഗസ്ഥനെ അവിടെ നിർത്തുന്നുണ്ട്. പോളിലേക്ക് കയറുന്നതിന് മുന്നിലും സാനിറ്റൈസ് ചെയ്യണം, തിരിച്ചു വരുമ്പോഴും സാനിറ്റൈസ് ചെയ്യണം. ആ ഒരു സൗകര്യം ഉണ്ടാവും. 2,71,00,000 പേരാണ് ഡിസംബറിലെ 3 ദിവസങ്ങളിൽ പുറത്തിറങ്ങേണ്ടത്. ചൂടേറുന്ന പ്രചാരണ രംഗത്ത് 1,000,000 പ്രവർത്തകർ ഈ ഒരുക്കനാളുകളിലും നിരന്തരം സഞ്ചരിക്കുന്നു. പൊതുസംവിധാനങ്ങൾ എത്രമാത്രം കുറ്റമറ്റതായാലും അവ വിജയം കൊയ്യണമെങ്കിൽ ഒരു പകർച്ചവ്യാധിയെ സംബന്ധിച്ച് വ്യക്തിപരമായ ശ്രദ്ധയാണ് പരമപ്രധാനം. പ്രഭാതഭേരി സമാപിക്കുന്നു.